ഹായ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കാപ്രേക്കർ കോൺസ്റ്റന്റ്, അതായത് കാപ്രേക്കർ സ്ഥിരസംഖ്യയെ കുറിച്ചാണ് കേട്ടത് അല്ലേ? അപ്പോൾ അത് എന്താണെന്നും അത് എങ്ങനെ കണ്ടെത്താമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ കേട്ടതനുസരിച്ച് ഈ ക്വസ്റ്റ്യൻ ഒന്ന് ആൻസർ ചെയ്യണം. വിച്ച് ഇസ് കാപ്രേക്കർ കോൺസ്റ്റന്റ്? കാപ്രേക്കർ കോൺസ്റ്റന്റ് എന്ന് പറയുന്ന സംഖ്യ എത്രയാണ്? ഹൂ ഡിസ്കവേർഡ് ഇറ്റ്? ആരാണ് കണ്ടുപിടിച്ചത്? ഏത് രാജ്യക്കാരനാണ്? അതെന്ന് എഴുതണേ. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് കണ്ടെത്തുന്നത്. നമ്മുടെ സംഖ്യ 4 വ്യത്യസ്ത നമ്പറുകളുള്ള ഒരു 4-അക്ക സംഖ്യ തന്നിട്ടുണ്ടല്ലേ, 4-ഡിജിറ്റ് നമ്പർ 3254. ആദ്യം എന്താ എഴുതിയത്? ഈ സംഖ്യയെ എന്ത് ചെയ്യണം? നമ്മൾ വലുതിൽ നിന്ന് ചെറുതിലേക്ക്, അതായത് എന്താണ്, ഡിസെൻഡിങ് ഓർഡറിൽ എഴുതണം. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണ്? അതേ സംഖ്യകൾ, ആ നമ്പറുകളെ തന്നെ എന്ത് ചെയ്യണം? അസെൻഡിങ് ഓർഡറിൽ, അത് ചെറുതിൽ നിന്ന് വലുതേക്ക് എന്ന രീതിയിൽ എഴുതും. എന്നിട്ട് അവ തമ്മിൽ കുറച്ചപ്പോൾ നമുക്ക് 30, 87 എന്ന സംഖ്യ കിട്ടി. ഈ സംഖ്യയെ വീണ്ടും അതുപോലെ തന്നെ വലുതിൽ നിന്ന് ചെറുതിലേക്ക് എന്ന രീതിയിൽ എഴുതി, പിന്നീട് തൊട്ട് താഴെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്ന രീതിയിൽ എഴുതി, തമ്മിൽ കുറച്ചപ്പോൾ 83, 52 അല്ലേ, 83, 52 കിട്ടിയില്ലേ. ഇനി 83, 52 ഇതുപോലെ തന്നെ എന്ത് ചെയ്താൽ വലുതിൽ നിന്ന് ചെറുതിലേക്ക് എന്ന രീതിയിൽ എഴുതി ആദ്യം, 85, 32 അല്ലേ. ഇനിയോ, ഇനി എന്താ ചെയ്യേണ്ടത്? ആ 85, 32 നിന്ന് അതുപോലെ നമ്മൾ അസെൻഡിങ് ഓർഡറിൽ എഴുതിയ 23, 58 അതിനെ എന്ത് ചെയ്യണം? മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയ സംഖ്യ ഏതാണ്? 6174. ഇതാണ് എന്ത്, കാപ്രേക്കർ സ്ഥിരസംഖ്യ. അപ്പോൾ നമ്മൾ എങ്ങനെ കാപ്രേക്കർ സ്ഥിരസംഖ്യ കണ്ടെത്തിയെന്ന് അറിഞ്ഞല്ലോ. ഇനി അതിൻ്റെ സ്റ്റെപ്പുകൾ നോക്കുക കേട്ടോ. റൈറ്റ് എനി 4-ഡിജിറ്റ് നമ്പർ വിത്ത് ഡിജിറ്റ്സ് ആർ ഡിഫറെൻ്റ്. 4 അക്കങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ഒരു 4-അക്ക സംഖ്യ എഴുതണം. എന്നിട്ട് എന്ത് എഴുതാം? അതിനെ വലുതിൽ നിന്ന് ചെറുതിലേക്ക്, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്ന ഓർഡറിൽ എഴുതാം. ഇനി എന്താ ചെയ്യേണ്ടത്? സബ്സ്ട്രാക്ട് ദ സ്മോൾ നമ്പർ ഫ്രം ദ ലാർജ്. വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ നമ്മൾ മൈനസ് ചെയ്യുന്നു, കുറയ്ക്കുന്നു. റിപ്പീറ്റ് ദ സെയിം പ്രോസസ് ഇൻ ദിസ് 4-ഡിജിറ്റ് നമ്പർ. നമുക്ക് കാപ്രേക്കർ സ്ഥിരസംഖ്യ കിട്ടുന്നത് വരെ ഇത് ചെയ്യുക. അവസാനം നമുക്ക് എന്ത് കിട്ടും? കാപ്രേക്കർ സ്ഥിരസംഖ്യ ലഭിക്കും. ഓക്കെ.